ഒരു 75 ഗ്രാംസ് വെയിറ്റ് വരുന്ന പ്രോ സീരീസ് റാക്കറ്റ് നോക്കുന്നുണ്ടെങ്കിൽ വിൻസ്റ്റോം 72S ലീനിങ്ങിന്റെ നല്ല ഒരു റെക്കമെൻഡേഷൻ ആണ്. ഇതൊരു ഹെഡ് ഹെവി റാക്കറ്റ് ആണ്. 3 കളേഴ്സിൽ അവൈലബിൾ ആണ് ലീനിങ്ങിന്റെ വിൻസ്റ്റോം സീരീസിനകത്ത്. വിൻസ്റ്റോം സീരീസിൽ പല മോഡൽസ് ഉണ്ട്. അതിനകത്ത് 72S ആണ് നമ്മൾ പറയുന്നത്. ഒരു 10,000 ബിലോ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ഫീൽ ആണ് ഇത് കളിക്കാനായിട്ട്. പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഹെഡ് ഹെവി ആണെങ്കിലും ലൈറ്റ് ഫീൽ ഈ റാക്കറ്റ് കിട്ടുന്നുണ്ട്. നിങ്ങൾ ഒരു 4U റാക്കറ്റ് യൂസ് ചെയ്യുന്നെങ്കിൽ 80 to 85 ഗ്രാംസ് റാക്കറ്റ് യൂസ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു സെക്കൻഡറി റാക്കറ്റ് ലൈറ്റ് വെയിറ്റ് റാക്കറ്റും നോക്കുന്നുണ്ടെങ്കിൽ വിൻസ്റ്റോം 72S നല്ല ഒരു റെക്കമെൻഡേഷൻ ആണ്. ഹെഡ് ഹെവി റാക്കറ്റ് അതുകൊണ്ട് തന്നെ അറ്റാക്ക് ചെയ്യാനും ഈ റാക്കറ്റ് വളരെ നല്ലതാണ്. അപ്പം ഈ റാക്കറ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് നമ്മൾ സ്റ്റോർ വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ യു കൻ DM us on Instagram.